മുടി വെട്ടിയോ? ഇല്ലമ്മേ, ഞാൻ മുടിയൊന്നും വെട്ടിയില്ലായിരുന്നു. യോ, മുടിയൊക്കെ മൊത്തം അങ്ങ് പോയ കൂട്ടിയിരിക്കുന്നല്ലോ. ഞാൻ വെട്ടിയിട്ടൊന്നുമില്ല. എന്റെ കുറച്ചുകൂടെ പണ്ടത്തെക്കാലം വളരെയാണ് ചെയ്തത്. അല്ല, ഞങ്ങള് പെണ്ണ് കാണാൻ വന്ന സമയത്ത് ഇതിലും മുടി ഉണ്ടായിരുന്നല്ലോ. ഇത് കുറച്ചുകൂടി നീളം ഉണ്ടായിരുന്നില്ലേ? ഞാൻ വെട്ടിയിട്ടില്ല. ഞാനൊരു എണ്ണ കാച്ചിട്ടുണ്ടായിരുന്നു വീട്ടിലെ. അപ്പൊ ആ എണ്ണ വെച്ചപ്പോ കുറച്ചുകൂടെ പണ്ടത്തെക്കാലം മുടി വളരുക ചെയ്തേ. ഞാനും വിചാരിക്കുമായിരുന്നു കല്യാണത്തിന് പിന്നെ വെപ്പുമുടി വെച്ചല്ലായിരുന്നോ കല്യാണത്തിന് നിന്നേ. പക്ഷെ ഇതിലും മുടി ഉണ്ടെന്നാണോ അമ്മ വിചാരിച്ചേട്ടാ? പെണ്ണ് കാണാൻ വന്നപ്പോ അല്ല വെപ്പുമുടി വെച്ചായിരുന്ന? അയ്യോ, അമ്മ എന്തേ പറയണേ? വെപ്പുമുടിയോ? അതൊന്നും ഞാൻ അങ്ങനെയൊന്നും വെക്കില്ല. എന്തേ അമ്മ പറയണേ? എന്നാലും മുടിയൊക്കെ ഭയങ്കര കുറവാട്ടോ. കിച്ചുവിന് വലിയ ആഗ്രഹമായിരുന്നു നല്ലോണം മുടിയുള്ള പെങ്കൊച്ചിനെ വേണമെന്ന്. പക്ഷെ ഞങ്ങൾ കുറെ നോക്കി. പിന്നെ അവസാനം മുകളിൽ വന്നാ നിന്നെ. ഓരോ വിധിയുണ്ടല്ലോ. എന്നാലും ഞാൻ കുറച്ചുകൂടെ മുടിയൊക്കെ പ്രതീക്ഷിച്ചു. പക്ഷെ ഇത് ഭയങ്കര കുറവായിരുന്നില്ല. കൊഴുവാല് പോലെ കിടക്കുന്നേ ഉള്ളു കേട്ടോ. പക്ഷെ ഉണ്ടല്ലോ മോളെ, എനിക്കുണ്ടല്ലോ എന്നോ മുടി ഉണ്ടായിരുന്നെന്ന് അറിയാവൂ. കിച്ചുവിന്റെ അച്ഛൻ എന്നെ കല്യാണം കഴിച്ച് കൊണ്ടുവരുന്ന സമയത്ത് ഉപ്പൂറ്റി വരെ മുടി ഉണ്ടായിരുന്നു. ഇവിടെ ഉള്ളവരൊക്കെ പറയായിരുന്നു എന്റെ മുടി കണ്ടുവെച്ച് എല്ലാം പോയി കൊണ്ട് പിച്ചിരേ ഉള്ളൂ. ഞാൻ പിന്നെ മോളിൽ കെട്ടി വെച്ചേക്കാം. എനിക്കും അതെ, ഭയങ്കര മുടിയുള്ളവരെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നോക്കി നിൽക്കാൻ തോന്നും. എനിക്കും അങ്ങനെ നല്ല മുടിയുള്ളൊരു മരുമോള് വേണമെന്നായിരുന്നു എന്റെ ആഗ്രഹം. ആ, പിന്നെ ഓരോ വിധിയുണ്ടല്ലോ, മുടിയില്ലാത്തൊക്കെയാ കിട്ടിയത്. എന്റെ മുടി അത്ര കുറഞ്ഞിട്ടൊന്നുമില്ല. പുറകെ നടന്നും ചൊറിയുവാട്ടോ. വല്ലാത്ത സ്വഭാവം തന്നെയാ.